ഗായ്സ് വെൽക്കം ബാക്ക് ടു നിക്ക് വ്ളോഗ്സ് മച്ച ബട്ട് എന്തുകൊണ്ട് വിശേഷിച്ചു ഗായ്സ് ആസ് ഓൾവേസ് ഇന്നൊരു കിഡിലത്തെ ദിവസമാണ് വൈ ബിക്കോസ് നമുക്ക് നമ്മുടെ സി എമ്മിൻ്റെ ഒരു പ്രത്യേക ഇൻവിറ്റേഷൻ കിട്ടിയിരിക്കുകയാണ് യൂട്യൂബേഴ്സ് എല്ലാവരും കൂടി നമ്മുടെ ട്രിവാൻഡ്രത്തിൽ വെച്ച് ഒരു മീറ്റപ്പ് സെറ്റ് ചെയ്തിരിക്കുക ഓൾവേസ് ഗായ്സ് വി ആർ ലേറ്റ് കാര്യമുണ്ടല്ലോ ഷർട്ട് വരെ അവിടെ എടുത്ത് വെച്ചിരിക്കണം ബിക്കോസ് നമ്മൾ ലേറ്റ് ആയിരിക്കും 4 മണിക്കത്തെ പ്രോഗ്രാം ഇപ്പം സമയം എന്ന് പറയുന്നത് അറൌണ്ട് 3:30 ആയിട്ടുണ്ട് 1.5 മണിക്കൂറിനോട് നമ്മളിപ്പോൾ പെട്ടെന്ന് ഒരു ഷോർട്ട് അങ്ങ് എടുക്കുവാണ് ഷർട്ട് ഞാൻ ഇപ്പം തന്നെ പോയി മാറിയേക്കാം ഓക്കെ അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ നമുക്ക് ഇന്ന് കുറേ യൂട്യൂബേഴ്സും കുറേ നമ്മളെ എല്ലാ പേരായിട്ട് കാണുന്നതായിരിക്കും നമുക്ക് കുളിച്ചെടുക്കുക ഇന്നത്തെ ദിവസം ലിറ്റ് ആയിരിക്കും നേരത്തെ വന്ന വന്ന് പറയുന്നത് മൂത്തവർ പറയുന്നത് കരിച്ചണ്ടല്ലോ ഇത് നോക്കിയേ അങ്ങോട്ടേക്ക് 1 ഇഞ്ച് സ്ഥലമില്ല പാർക്കണം ഞാൻ സഞ്ചുകൂടി തേരാപ്പര നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഒരു രക്ഷയില്ല എവിടെയെങ്കിലും പാർക്കണമെന്നാണ് പറഞ്ഞത് നോക്കാം ഗായ്സ് തീരെ സമയം നമ്മൾ ഓൾറെഡി ലേറ്റ് ആണ് അതുകൊണ്ട് തന്നെ ഏതോ ഒരു കണ്ടത്ത് കൊണ്ട് നമ്മൾ വണ്ടി കൊണ്ട് ഇട്ടിരിക്കുവാണ് ഇനിയിപ്പോൾ പോയി വേഗം പോയി ഡ്രസ്സ് അങ്ങ് മാറാം ഇപ്പോൾ സെറ്റായില്ല ഗായ്സ് എനിവേസ് ഗായ്സ് എല്ലാവരും ധൃതി പിടിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ വണ്ടി നേരത്തെ പറഞ്ഞല്ലേ ഏതൊരു ബോയ്സ് ഹോസ്റ്റലാണ് എവിടെയാണ് കണ്ടിട്ട് അങ്ങ് ഇട്ട് അങ്ങോട്ട് കയറിയപ്പോൾ ഒരു പടം പോലീസ് ഒരു രക്ഷയില്ല അപ്പോൾ ഗായ്സ് ശേഷവിശേഷങ്ങൾ നമുക്ക് അകത്ത് തന്നൊരു കാണിച്ചു തരുന്നതായിരിക്കും ഇപ്പം എത്രയും പെട്ടെന്ന് അകത്ത് കയറണം ഐ മീൻ കയറാൻ പറ്റുമെങ്കിൽ വാ ലെറ്റ്സ് ഗോ ചെലവഴിക്കാൻ തയ്യാറായതിന് കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു നമുക്ക് വീണ്ടും കാണാം നിങ്ങൾക്ക് എൻ്റെ സ്നേഹാഭിവാദനം നിക്കളിനെ കിട്ടിയിരിക്കുകയാണ് അതേപോലെ തന്നെ ജിയോ മച്ചനെ കിട്ടിയിരിക്കുകയാണ് അടിക്കാൻ പോകണം നമ്മളൊക്കെ നമ്മുടെ പയ്യന്മാരെ നോക്കിയിരുന്നു ഇപ്പൊ ഞങ്ങളിപ്പോ വരും എല്ലാവരും കൂടി പുള്ളിയെ കൂടി സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് എല്ലാവരും കൂടി ഒരുമിച്ച് നാളെ മറ്റന്നാൾ 1 മില്യൺ അടിക്കാം അതിന് ചിലവ് കഴിഞ്ഞിട്ടും ഇനി ഞാൻ വിടത്തുള്ള ആറമടയിൽ ഒരു മീൻ പിടിക്കാൻ എനിക്കൊരു അവസരം ഞങ്ങള് ഒരു 5-6 മാസമായിട്ട് 5-6 മാസമല്ല 2-3 മാസമായിട്ട് പറയാണ് ഉണ്ണിച്ചേരുന്ന അടുത്ത് പോകണം ഉണ്ണിച്ചേരുന്നത് പോണെന്ന് പറയുന്നുണ്ട് അതാണ് വേണ്ടത് ചെറിയൊരു മച്ചാനൊന്ന് നേരിട്ടൊന്ന് കാണണം നമുക്കൊന്ന് കേറണം കുറച്ച് പ്രാങ്കൊക്കെ സെറ്റ് ആക്കണം നീ ഒറ്റക്കണോന്ന് ഞാൻ എന്റെ ഫ്രണ്ട്സ് ആയിട്ട് വന്നു ഇങ്ങനെ വലിയൊരു കൊളാബ് നടന്നൊക്കെ എല്ലാരും പരസ്പരം എല്ലാരും വ്ളോഗ് ചെയ്തോണ്ടിരിക്കുകയാണ് എല്ലാരും പരസ്പരം ഹായ് ബൈ ഇങ്ങനത്തെ ഒരു വേദി നമുക്ക് രണ്ടുമൂന്ന് പ്രാവശ്യം എന്നെ ചെവി ഒന്ന് കടിച്ചു തന്നു കടിച്ചതിന് രഹസ്യം പങ്കിട്ടത് ഏതായാലും ഇവൻ ഇന്ന് പോകണമെന്ന് പറയുന്നത് നമ്മളിന്ന് വിടത്തില്ല അത് വർക്ക് ചെയ്യത്തില്ല ഡോൺ വറി പാവപ്പെട്ടാണ് ഗൾഫിൽ നിന്ന് വരുമ്പോ ഞാൻ ലക്ഷപ്രഭു വരുന്നുണ്ട് ലക്ഷപ്രഭു ഹരിസിക്കനെ കിട്ടിയിരിക്കണം ആഫ്റ്റർ എ ലോങ് ടൈം വിക്ക എന്താണ് വിശേഷം നല്ല വിശേഷം കർത്താവ് എം ജി ഹെക്ടർ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല മൂട്ടിൽ റോക്കറ്റ് ഇട്ടോ അല്ല ഭീ കഞ്ഞ് പൊക്കൊണ്ടിരിക്കുന്നത് ഇവൻ ചോദിക്കുന്നത് കർത്താവ് എന്ത് പോക്കാണ് അപ്പോഴേ എനിക്ക് മനസ്സിലായി ഇവിടെ വന്നിട്ട് എന്തോ പരിപാടി ഓൾറെഡി ലേറ്റ് ആയിട്ട് തോന്നി പിന്നെ സിറ്റി ടൗണിൽ തിരുമ്പോ ബ്ലോക്ക് ചെയ്യപ്പെട്ട് ഞാൻ ഇവിടെ വൈകിയാൽ തന്നെ വിചാരിച്ചിട്ട് അടിച്ചു വിട്ടു സന്തോഷമുണ്ട് എന്തുണ്ട് ഭയങ്കര സാഡാണ് നിന്റെ കാര്യം നമ്മളൊരു ട്രിപ്പ് ഓർഗനൈസ് ചെയ്തിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി ഞാൻ തിങ്കളാഴ്ച വരാം ചൊവ്വാഴ്ച വരാം ആ ഒരു കോണം അവിടെ ചെന്നപ്പോൾ റേഞ്ച് ഇല്ലാതെ ഈ മഹത് വ്യക്തി വരാന്ന് പറഞ്ഞിട്ട് സത്യമായിട്ട് ഞാൻ അറിഞ്ഞില്ലടാ മൂന്നാറിന്ന് ഇറങ്ങിയത് സത്യമായിട്ടും കാര്യമായിട്ട് നീ പറഞ്ഞ കൊടൈക്കനാൽ ഡയറക്റ്റ് വരാന്നല്ലേ പറഞ്ഞത് ഞാൻ തന്നെ കൊടൈക്കനാൽ പോയി പിറ്റേ ദിവസം കമന്റ് സെക്ഷനിൽ ചോദിക്കണം എവിടെയാണ് ആര്യൻ സ്മോക്കി ആര്യൻ സ്മോക്കി ദാ നിൽക്കുന്നു മാൻ ഹായ് നിക്കുമായിട്ട് പ്ലാനിങ് ആണ് ഇന്ന് രാത്രി ചില്ല ചെയ്യാൻ വേണ്ടിട്ട് നടക്കുവാണ് എന്തായാലും എനിക്ക് വൈകിയ ഇവൻ വീഡിയോ കോൾ ചെയ്തിട്ട് നൈസായിട്ട് ഇവനെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുന്ന ആളാണ്
ടീമുകൾ. നമ്മൾ എന്തെങ്കിലും കോൺട്രാക്ട് സൈൻ ചെയ്യിപ്പിച്ചേക്കാണ്, ഏതൊരു കോൺട്രാക്ട് ഏതായാലും നമ്മൾ എന്തായാലും ഞാൻ ഇന്നൊരു പരിപാടിക്ക് തന്നെ വിളിച്ചിട്ടാണോ വരുമില്ല നോക്കട്ടെ, അടുത്തൊരു എപ്പിസോഡിൽ ഞങ്ങൾ കാണാം. നീ വരും ഒഴിഞ്ഞു വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു അടുത്ത കിടുക്കാച്ചി പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കിടുക്കാച്ചി പ്ലാൻ ചെയ്യണം, നമ്മൾ മുൻകൂട്ടി പറഞ്ഞിട്ട് ചെയ്യത്തില്ല. ഓക്കെ, മുൻകൂട്ടി പറഞ്ഞിട്ട് ചെയ്യത്തില്ല, പറയാതെ ചെയ്യും. പണ്ട് പറഞ്ഞിട്ടില്ലേ? അല്ലെ, കൊടൈക്കനാൽ അടി എങ്ങനെ ഉണ്ടായിരുന്നു? യൂട്യൂബിന്റെ മെയിൻ ആയിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ് ജയരാജേട്ടൻ. സന്തോഷം കേട്ടോ, അത് കുഴപ്പം. നീയാണ് വിളിക്കാണ്ടിരുന്നത് ജയരാജനെ, വിളിച്ചെങ്കിൽ വരുമായിരുന്നു. ചോദിച്ചോക്ക്, അത് പ്രത്യേകിച്ച് ആ പരിപാടിക്ക് കിട്ടിയ ഗ്യാപ്പിൽ ഗോൾ അടിക്കുന്നു. നമ്മളെ പരിപാടിക്ക് അവസാനിച്ചത് ഓരോ ഘട്ടങ്ങളായിട്ട് പുറത്തിറങ്ങിയത്, ഓരോ ലെയറായിട്ട് എല്ലായിടത്തും യൂട്യൂബേഴ്സ് എല്ലായിടത്തും നമുക്ക് ഫേസ് നമുക്ക് നമ്മുടെ നമ്മുടെ മൊബൈലിൽ പരിചയമുള്ള ആൾക്കാർ നേരിട്ട് കാണുമ്പോൾ വേറെ ലെവൽ വൈബ്. നീ എവിടെ പോയി കിടക്കുവാണ്? നമ്മുടെ മച്ചാമാർ ഇവിടെ വന്നിട്ട് വന്നിരിക്കുവാണ്. നിനക്ക് എവിടെയാ പരിപാടി? എവിടെയാണ് നീ? തീരെ പ്രതീക്ഷിക്കാതെ നമ്മുടെ കുറച്ച് ചങ്കന്മാരെ കിട്ടിരിക്കണം. ഒരു രക്ഷയില്ല കേട്ടോ. കാരണം എനിക്കറിയില്ല അതിൻ്റെ അകത്ത് നീ തെണ്ടി നീ അവിടെ പോയി കിടക്കുകയായിരുന്നു ആണല്ലേ. സന്തോഷം. വേറെ പേര് പറഞ്ഞോ? പ്രകാശ്. പ്രകാശ്, സച്ചി. വേറെ അല്ല മാത്രം അവിടെ ഒരാൾ 5 കിലോമീറ്റർ സൈക്കിൾ ഓട്ടിന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നമ്മളാണ് നമ്മളന്ന് കൊടൈക്കനാൽ 5 കിലോമീറ്റർ അല്ല ചലഞ്ച്, മൂൻഷിയ ചലഞ്ച്. 5 കിലോ പ്ലീസ് ബ്രോ. ഭയങ്കര ഓരോ വീഡിയോയിലും ഭയങ്കരമായിട്ട് എഫേർട്ട് ഉണ്ട്. അതായത് വീട്ടിൽ മൊത്തം കൊണ്ടുപോയിട്ട് ഐസ് ഇടുക, പിന്നെ ഡെലിവറി മാൻ ഒക്കെ വിളിച്ചിട്ട് ചുമ്മാ 5000 രൂപ ഒക്കെ കൊടുക്ക, പിന്നെന്താ വളരെ നല്ലൊരു കാര്യം. പിന്നെ എന്തൊക്കെയോ ഡയറി മനസ്സിലായി. ഞാൻ എന്തുകൊണ്ട് ഇക്കാന്ന് വിളിക്കുന്നത്? ഇങ്ങനെ പൊക്കി പൊക്കി പറയും. അങ്ങനെ ഗായ്സ് നമ്മുടെ പുള്ളിക്കാരന്റെ വീഡിയോയിൽ എന്നെ കുറിച്ച് വേണ്ടാത്ത ഇല്ലാത്ത കുറെ കാര്യങ്ങളൊക്കെ പ്ലീസ് കമന്റ് ചെക്ക് ബ്രോ. നല്ല എന്തൊക്കെയോ നല്ലത് അല്ലെ? ഇല്ലത് വലിയ സാധനങ്ങള് പുള്ളിക്കാരൻ എന്തൊക്കെ പറയുന്നുണ്ട് എനിക്ക്. എന്തായാലും ആരും പറഞ്ഞോ, ഞാൻ മാത്രം പറയുന്നുണ്ടല്ലേ. നീ പിടിച്ച ചത്തു, നീ ഒടിഞ്ഞ് കൈ അതല്ലേ പറയാ, അതന്നെ ഇങ്ങനെ ഒടിച്ചേക്കുന്നു.